ഹലോ, ഞാനിന്നൊരു മാമ്പഴ പുളിശ്ശേരിയാണ് ഉണ്ടാക്കുന്നത്. 5 വലിയ മാങ്ങ, ചെറിയ മാങ്ങയില്ല, പടുമാങ്ങ ഉണ്ടെങ്കിൽ അതാണ് നല്ലത്. ഞാൻ 5 മാങ്ങ തോല് പൊളിച്ച് വെച്ചിട്ടുണ്ട്. 5 പച്ചമുളക് കീറിയതിൽ ഇട്ടിട്ടുണ്ട്. ഒരു 4 തണ്ട് കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, ഒരു 1/4 ഗ്ലാസ് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കലാണ്. മാങ്ങ അടുപ്പത്ത് വെച്ചു. തിളച്ചതിന് ശേഷം സിമ്മിലിട്ട് കൊടുക്കുക. പിന്നെ പുതിയ ചട്ടിയല്ലാന്നെങ്കിൽ അടിക്ക് പറ്റുന്ന ലേശം വെളിച്ചെണ്ണ ചട്ടീൻ്റെ അടിഭാഗത്ത് തടി കൊടുത്താൽ നല്ലതാണ്. സിമ്മിലിട്ടാൽ അടിക്ക് പറ്റുന്ന പ്രശ്നം ഉണ്ടാവില്ല. തിളച്ചതിന് സിമ്മിലിട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കുക. 1 മുറി തേങ്ങ ഇവിടെ മാമ്പഴ പുളിശ്ശേരിക്ക് അരക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 5 ചെറിയ ഉള്ളി, ഇത്രയും ജീരകം, ഒരു 1/4 ടീസ്പൂണ് ജീരകം, തൈര് ചേർത്തിട്ടാണ് അരക്കുന്നത്. ഇത്രയും തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, നല്ല നാടൻ തൈര്, അത് ചേർത്തിട്ടാണ് അരക്കുന്നത്. തേങ്ങ നന്നായി അരച്ചു. ഇനി വറുക്കാൻ ആവശ്യമായ ചെറിയ ഉള്ളി, ഉണക്കമുളക്, കടുക്, ഉലുവയുണ്ട്, കുറച്ച് കായവും ചേർക്കുന്നുണ്ട്. ചെറിയ ഉള്ളി മുറിച്ച് വെക്കാം. ഞാനൊരു 15 മിനിറ്റ് വേവിച്ചിന്. മാങ്ങ നന്നായി വെന്തു. ഇനി അരപ്പ് ചേർത്ത് തീ കുറച്ചിട്ട് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് കൊടുത്ത് ഈ സമയം ഉപ്പും പിന്നെ മധുരമെല്ലാം ഉണ്ടോ, പാകത്തിന് മധുരം പുളിയെല്ലാം നോക്കുക. ഇത് നല്ല മധുരമുള്ള മാങ്ങ ആയതുകൊണ്ട് പഞ്ചസാരയൊന്നും ചേർത്ത് കൊടുക്കണ്ട. ശർക്കരേൻ്റെ ഒരു ചെറിയ കഷ്ണമോ പഞ്ചസാരയോ ചേർത്ത് കൊടുക്കുക. മധുരം കുറഞ്ഞ മാങ്ങയാണെങ്കിൽ ഈ കറി ഞാൻ ദുബായിലെ ഒരു കൈരളി ഹോട്ടലിൽ നിന്ന് കഴിച്ചിന്. അതിൻ്റെ ടേസ്റ്റ് പറയാൻ കഴിയില്ല. അതേ ടേസ്റ്റിലാണ് ഞാനിപ്പം വെക്കാൻ ശ്രമിച്ചത്. നല്ല ടേസ്റ്റ് ആയിരുന്നു അത്. മാങ്ങ കാണുന്ന സമയത്തെല്ലാം ഈ കറീൻ്റെ ഒരു ഓർമ്മ വരും. അത്രയും നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു. അരപ്പ് ചേർത്തിട്ട് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിക്കൊണ്ട് ചെറിയ തിള വരുമ്പോൾ ഓഫ്. സൈഡിൽ നിന്നൊക്കെ തിള വരുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യുക. വറുക്കാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടുന്നുണ്ട്. ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവയും പൊട്ടി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി പാകത്തിനായിട്ടുണ്ട്. ഇനി ഉണക്കമുളക് ചേർക്കുക. ഒരു നുള്ള് കായവും ഈ കരണ്ടിയിൽ ചേർത്ത് കൊടുക്കണം. ഓഫ് ചെയ്തു. അതിന് ശേഷം വളരെ കുറച്ച് കായം